അസ്സലാമലൈക്കും. ഇപ്പം ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് റവ കൊണ്ടൊരു പലഹാരമാണ്. ഇതിനൊരു പാത്രം റവ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇതിനൊരു പാത്രം തേങ്ങ ചിരവിയത് ഇതിലേക്ക് ഇടുന്നുണ്ട്. ഏലക്കായപ്പൊടി, അത് പഞ്ചസാര ഉരുക്കുമ്പോൾ ഇതിനൊരു പാത്രം പഞ്ചസാര ഉരുക്കിയിട്ടുള്ള വെള്ളമാണ് ഒഴിക്കാൻ. ജീരകം 1 ടീസ്പൂണ്, ടീസ്പൂണ് നല്ല ജീരകം, എള്ള് കഴുകിയിട്ട് ഇട്ടതാട്ടോ. അതാണ് ഇങ്ങനെ നനവ്. കഴുകിയിട്ട് ഇട്ടതാണ്. കുറച്ച് നന്നായി കുഴക്കുക. തേങ്ങയും റവയും എള്ള് നല്ല ജീരകം നന്നായി കുഴക്കുക. എല്ലാം കുഴച്ചെടുക്കുക. എല്ലാം കുഴക്കട്ടെ. വെള്ളമൊന്നും കൂട്ടണ്ട. ഇത് നന്നായി കുഴച്ചിട്ട് നനവായതിൻ്റെ ശേഷം പിന്നെ പഞ്ചസാര ഉരുക്കിയ വെള്ളം കൂട്ടിയാൽ മതി. അപ്പോൾ അതിൽ 2 ഏലക്കായ പൊടിച്ചതും 1 ടീസ്പൂൺ നെയ്യും പാകത്തിന് കുറച്ച് ഉപ്പ്, ഇതിലൊരു നുള്ളി ഉപ്പിടുന്നുണ്ട് കേട്ടോ. ഒരു നുള്ളി ഉപ്പിട്ടിട്ടുണ്ട്. നന്നായി കുഴക്കുക. ഉപ്പിട്ടതിൻ്റെ ശേഷം എല്ലാം കുഴക്കുക. ഈ തേങ്ങയുടെ പാൽ കൊണ്ട് മാത്രം, വെള്ളം വേണ്ട. അതിങ്ങനെ നനഞ്ഞിട്ട് ഉണ്ടാക്കിയേക്കണം. സ്റ്റൗവ് ഓൺ ചെയ്തിക്കണ്. അപ്പോൾ ഈ കൂട്ടി വെച്ച റവയും ജീരകവും എള്ളും തേങ്ങയും കൂടി കൂട്ടി വെച്ചത് അതൊന്ന് വറുത്തെടുക്കണം. വറുത്തെടുത്തതിൻ്റെ ശേഷം കാണിക്കാം. ഒരു ടീസ്പൂൺ നെയ്യ് ഇട്ടാനിട്ടാ. നെയ്യിൽ വേറൊന്നും വേണ്ട. എണ്ണയും ഓയിലും ഒന്നും വേണ്ട. 1 ടീസ്പൂണ് തീരെ കരിയണ്ട. തീയൊന്ന് കുറച്ച് പിടിച്ചിട്ട് നന്നായി ഒന്നുണ്ട് വറുത്തെടുക്കുക. അപ്പോൾ ഇതിലേക്കുള്ള പഞ്ചസാര ഉരുക്കിയെടുക്കാനാട്ടോ. അതിനുള്ള ഈ വെള്ളം ഇത് മതി പാകത്തിന്. പിന്നെ ഇതിലൊരു പാത്രം പഞ്ചസാര ഇത് ഉരുക്കിയെടുക്കുക. അതിൽ 3 ഏലക്കായ പൊടിച്ചത് ചേർക്കുക. നന്നായി ഇതുപോലെ ഒന്ന് ചുവന്ന നിറം വരുന്നവരെ ഇളക്കിയിട്ട് കൊടുക്കുക, കരിയാതെ. പഞ്ചസാര പാനി ഉരുക്കിയെടുക്കാനും പിന്നെ ഒരു 3 ഏലക്കായ പൊടിച്ചത്, ഏലക്കായ 3 പഞ്ചസാര പാനിയിൽ ചേർത്തിട്ട് നന്നായി ഉരുക്കിയെടുക്കുക. ഇപ്പോൾ നന്നായി ഇങ്ങനെ നന്നായി എല്ലാം ഇളക്കിയെടുക്കുക. ചുവന്ന കളർ വരുമ്പോൾ ജീരകവും എള്ളിൻ്റെ ഒക്കെ ഒരു മണം ആയി വരുമ്പോൾ അപ്പം ഇങ്ങോട്ട് ഇറക്കിയെടുത്താൽ മതി. പഞ്ചസാര പാനി ഇവിടെ ഉരുക്കിക്കണം കേട്ടോ. 2-3 ഏലക്കായ ചേർക്കുക. ഏലക്കായ പൊടിച്ചതും അവിടെ ഉരുക്കി കിട്ടിയിരിക്കണം. ഇനി ഇതിന് നന്നായിട്ട് ഇളക്കിയതിൻ്റെ ശേഷമാണ് ഉണ്ടാക്കുന്നത് കാണിക്കുക. അപ്പോൾ ഇത് നന്നായി വറവായിക്കണം കേട്ടോ. എല്ലാം വെന്ത് വന്ന്. അപ്പോൾ എണ്ണയൊന്നും കൂട്ടാൻ വറുത്തെടുക്കുക. ജീരകവും എള്ളും
ഉപ്പ് പാകത്തിന്. അപ്പോൾ ഒക്കെ വറുത്തിട്ടിട്ടാൽ ഇനി ഇതിലൊരു സ്പൂണ് നെയ്യ്, ചൂട് കൊടുക്കാൻ 1 ടീസ്പൂൺ നെയ്യ് ചേർത്താൽ, പിന്നെ പഞ്ചസാര ഉരുക്കിയ വെള്ളം പാകത്തിന്. നെയ്യ് 1 ടീസ്പൂൺ ഇട്ട് പിന്നെ പാകത്തിന് പഞ്ചസാര ഉരുക്കിയ വെള്ളം ചേർക്കുക. ചൂട് കൊടുക്കാൻ തന്നെ ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ കട്ട പിടിക്കും. എന്താ അതുപോലെ ആക്കിയിട്ട് ഇങ്ങനത്തെ ഒരു അച്ചിയിൽ അപ്പോൾ ഇതുപോലൊക്കെ ചെയ്യുക. ഇതുപോലൊക്കെ ചൂടാറാട്ടി മുന്നേ അങ്ങോട്ട് ചെയ്തെടുത്താൽ മതിട്ടാ. അപ്പോൾ ഇവിടെ റവ കൊണ്ടുള്ള തരിവട്ട് പലഹാരം, ബേക്കറി പലഹാരം എന്ന് പറയും, അതിവിടെ റെഡി ആക്കിയിട്ടുണ്ട്. അതുപോലൊക്കെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കി. അപ്പോൾ ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് കൊടുക്കുക. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.